കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാം. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് പ്രഭുജി. ഓക്കെ. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന് നമ്മള് നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ എല്ലാവർക്കും? കാണുന്നുണ്ട്. നിത്യാനന്ദ പ്രഭു ആരാണ്? അറിയോ ആർക്കെങ്കിലും? ആരാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ. അതിന്റെ പ്രഭു നിത്യാനന്ദ. നിത്യാനന്ദ ശ്രീ അദ്വൈത. അതെ. അപ്പോ നിത്യാനന്ദ എന്താണ്? ബലരാമന്റെ അതെ. അപ്പോ നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് പഞ്ചതത്വ, അതായത് മഹാപ്രഭുവിന്റെ പാർഷദന്മാരിൽ തന്നെ വെച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ആചാര്യനാണ് നിത്യാനന്ദ പ്രഭു. അദ്ദേഹം ദ്വാപരയുഗത്തില് ഭഗവാൻ കൃഷ്ണനോടൊപ്പം ബലരാമനായിട്ട് അവതാരമെടുത്തതും, അതേപോലെ തന്നെ ത്രേതായുഗത്തിലെ ശ്രീരാമനോടൊപ്പം ലക്ഷ്മണനായിട്ട് അവതാരമെടുത്തതും ആയിട്ടുള്ള മഹാഗുരുവാണ് ഈ കലിയുഗത്തിലെ മഹാപ്രഭുവിന്റെ ഒപ്പം നിത്യാനന്ദ പ്രഭു ആയിട്ട് അവതാരമെടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവാനോട് തൊട്ടടുത്ത് ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു ആചാര്യനാണ് നിത്യാനന്ദ പ്രഭു. അദ്ദേഹം എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? അദ്ദേഹം ഗുരുതത്വത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഗുരുതത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിയായിട്ടുള്ള നമ്മൾക്ക് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ പോയിട്ട് ഭക്തി ഉണ്ടാകുന്നതിനോ ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നതോ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ആ വഴി തുറന്നു തരുന്നത് ആരാണ്? നിത്യാനന്ദ പ്രഭു ആണ്. ഗുരുതത്വമാണ്
അപ്പോ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ആ അറ്റ്മോസ്ഫിയർ, ഭക്തന്മാർക്ക് ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ മാർഗം തുറന്നു തരുന്നത് നിത്യാനന്ദ പ്രഭുവാണ്. അതായത് ഗുരുതത്വം തന്നെയാണ് നിത്യാനന്ദ പ്രഭു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ആചാര്യനാണ് നിത്യാനന്ദ പ്രഭു. അതായത് ഭഗവാൻ ഈ കലിയുഗത്തില് ഈ ബലരാമന്റെ ആ അവതാരമായിട്ടുള്ള ആ നിത്യാനന്ദ പ്രഭുവിലൂടെയാണ് ഭഗവാൻ കൃഷ്ണനെ നമ്മൾക്ക് ആ ഭഗവാൻ കൃഷ്ണനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ആചാര്യനാണ് നിത്യാനന്ദ പ്രഭു. അപ്പോൾ നിത്യാനന്ദ, അദ്ദേഹത്തിന്റെ ജന്മദിനം ഇസ്കോൺ നിത്യാനന്ദ ത്രയോദശി ആയിട്ട് ആഘോഷിക്കുന്നു. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും നിത്യാനന്ദ കേട്ടിട്ടുണ്ട് ത്രയോദശി? കേട്ടിട്ടുണ്ട് പ്രഭുജി. ഓക്കെ. നിത്യാനന്ദ ത്രയോദശി, ആ നിത്യാനന്ദ ത്രയോദശി അദ്ദേഹത്തിന്റെ അവതാരം സംഭവിച്ചിട്ടുള്ളത് മാഘമാസം. മാഘമാസം എന്ന് പറയുമ്പോൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളാണ്. ആ സമയത്താണ് മാഘമാസം എന്ന് പറയുന്നത്. അതില് ആ മാഘമാസത്തില് ത്രയോദശി, അതായത് 13ാമത്തെ ദിവസമാണ് അദ്ദേഹം ഈ ലോകത്ത് അവതരിച്ചത്. അദ്ദേഹം ത്തിന്റെ അവതാര ദൗത്യം എന്ന് പറഞ്ഞാല് ഈ കലിയുഗത്തില് നാമസങ്കീർത്തനമാണ് ഈ കലിയുഗത്തിലെ യുഗധർമ്മം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മഹാപ്രഭുവിനോടൊപ്പം മറ്റുള്ളവരെ അസോസിയേറ്റ് ചെയ്തിട്ട്, അതായത് മഹാപ്രഭുവിനോടൊപ്പം ചേർന്നിട്ട് ഭക്തന്മാരെ, അതായത് സാമാന്യ ജനങ്ങളെ, ഭാരതത്തിലെ സാമാന്യ ജനങ്ങളെ എല്ലാം ആ തിരുനാമ ജപത്തിലേക്ക് ആകർഷിച്ച് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേർക്കുവാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. നിങ്ങൾക്ക് ഈ ചിത്രം കാണുന്നുണ്ടോ? എല്ലാവരും ചിത്രം കാണുന്നുണ്ടോ? ഉണ്ട് പ്രഭുജി. അതില് ആ നീല വസ്ത്രം ഉടുത്തിട്ടുള്ള ആചാര്യനാണ് നിത്യാനന്ദ പ്രഭു. കണ്ടോ? അപ്പോ എന്താണ്? നീല വസ്ത്രം കാണുന്നില്ല. അതെ, അതായത് മഹാപ്രഭുവിന്റെ തൊട്ടടുത്ത് നീല വസ്ത്രം ധരിച്ചിട്ടുള്ള ആണ് നിത്യാനന്ദ പ്രഭു ആയിട്ടുള്ള വന്നിട്ടുള്ളത്. നീല വസ്ത്രം കാണുന്നില്ല പ്രഭുജി. നീല തൊട്ടടുത്ത് വെള്ള വസ്ത്രം, അതിന് ഓപ്പോസിറ്റ് സൈഡ്, എന്തോ അതിന് ഓപ്പോസിറ്റ് സൈഡാണ് നീല വസ്ത്രം. ഒരു മൃദംഗം, ഒരു നീല ഷോള് കാണുന്നുള്ളൂ. ഓക്കെ. മൃദംഗം കഴുത്തിലുണ്ട്. അല്ല, അത് വേറെ. നീല ഒരു വസ്ത്രം ധരിച്ചിട്ടുള്ള ആ പ്രഭുവാണ് നിത്യാനന്ദ പ്രഭു. ആ ചിത്രമല്ല പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി, അതിൽ കളറിന്റെ വ്യത്യാസമാണ്. യെല്ലോ കളർ ആയതുകൊണ്ടാണ് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത്. യെല്ലോ കളറാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത്. മഹാപ്രഭുവിന്റെ കൂടെ അടുത്ത് നിൽക്കുന്നത് നിത്യാനന്ദ പ്രഭുവിന് കളറ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് യെല്ലോ ആയതുകൊണ്ടാണ്. യെല്ലോ കളർ ഉള്ളത് മഹാപ്രഭുവാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന തൊട്ടടുത്തുള്ള ആ നീല കളറ് വസ്ത്രം ധരിച്ചിട്ടുള്ളതാണ് നിത്യാനന്ദ പ്രഭു. യെല്ലോ കളറുള്ളത് ചൈതന്യ മഹാപ്രഭുവാണ്. യെല്ലോ കളറും മാലയും ധരിച്ചിട്ടുള്ളത് ചൈതന്യ പ്രഭുവും അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത ഭാഗത്ത് നിൽക്കുന്ന ആ നീല വസ്ത്രം ധരിച്ചിട്ടുള്ള ആ ആചാര്യൻ നിത്യാനന്ദ പ്രഭു ആണ്. ചൈതന്യ പ്രഭുജിയുടെ വസ്ത്രം മറഞ്ഞു നിൽക്കുകയാണ്. അതെ. അതായത് ഈ ദ്വാപരയുഗത്തില് ഭഗവാൻ കൃഷ്ണൻ മഞ്ഞ വസ്ത്രം ധരിച്ചിട്ട് നിൽക്കുന്ന അതായത് ആ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും? അത് കണ്ടു പ്രഭുജി. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ ബലരാമൻ
നീല വസ്ത്രം ധരിച്ചിട്ടുള്ള ആ ബലരാമൻ. അപ്പൊ അത്രയും വളരെ വളരെ അടുത്തതാണ്. ഭഗവാൻ കൃഷ്ണന്റെ തന്നെ എക്സ്റ്റൻഷൻ, തൊട്ടടുത്തുള്ള അവതരണമാണ് ബലരാമൻ. ഭഗവാന്റെ തന്നെ അവതാരം തന്നെയാണ് ബലരാമൻ എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം ബീർഭൂം എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് വെസ്റ്റ് ബംഗാളില് വീരഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഏകചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ധാമത്തിൽ, ഏകചക്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം അവതരിച്ചത്. അതായത് 1474 നിത്യാനന്ദ പ്രഭു അവതരിച്ചത്. അതിനുശേഷമാണ് 1486 ചൈതന്യ മഹാപ്രഭുവിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത്. അതായത് ചൈതന്യ മഹാപ്രഭുവിനേക്കാളും മുൻപേ ആരവതരിച്ചു? നിത്യാനന്ദ പ്രഭു അവതരിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരാണ് ഹഡായ് ഓസ എന്ന് പറഞ്ഞിട്ടുള്ള, ഹഡായ് ഓസ. അതായത് അമ്മയുടെ പേര് പത്മാവതി. ഇവരുടെ ഫാമിലി ഒറിജിൻ എന്ന് പറയുന്നത് മിഥിലയിലുള്ള ആ ബ്രാഹ്മണ വംശത്തിൽപ്പെട്ടവരാണ്. ഈ നിത്യാനന്ദ പ്രഭുവിന്റെ ഒറിജിൻ വരുന്നത് മിഥിലയിലുള്ള ബ്രാഹ്മൺസ് ആണ് ഇവര്. ഏകചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്തിന് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. അതായത് ദ്വാപര യുഗത്തില് പഞ്ചപാണ്ഡവന്മാര് അവരുടെ വനവാസ കാലത്തില് കുറച്ചു ഭാഗം ഈ ഏകചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗ്രാമത്തില് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ യുദ്ധത്തില് ഭാരത യുദ്ധത്തില് ഒരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ആയുധം ഒന്നും എടുക്കില്ല എന്നുള്ളത്. പക്ഷെ ഏതോ ഒരു മൊമെന്റില് അദ്ദേഹത്തിന് ആയുധം എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും പ്രേരിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ യുദ്ധത്തില്. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? ഓക്കെ. അപ്പോ അദ്ദേഹത്തിന് ആയുധം എടുക്കാൻ വേണ്ടിയിട്ട് ആ ഭഗവാനെ പ്രേരിപ്പിച്ച ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു രഥചക്രം എടുത്തിട്ട് നേരെ ശത്രുക്കളുടെ അടുത്തേക്ക് വരിക ചെയ്തത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പെട്ടെന്ന് മനസ്സിലായി, അതായത് അർജുനൻ ഓടിച്ചു നിന്നിട്ട് ഭഗവാന്റെ കാൽക്കൽ പിടിക്കുക. അദ്ദേഹത്തിന്റെ ആ പ്രതിജ്ഞ ഒരിക്കലും മാറരുത്. അതായത് ആയുധം എടുക്കില്ല എന്നുള്ള രീതിയിലാണ് ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് ഭാരത യുദ്ധത്തില്. പക്ഷെ കൃഷ്ണൻ ആ സമയത്ത് ആയുധം എടുത്തു. അതായത് ഒരു രഥചക്രം എടുത്തിട്ട് വരികയാണ്. അപ്പോ ഭഗവാൻ അർജുനന്റെ അപേക്ഷ മാനിച്ചിട്ട് ഈ രഥചക്രം ശത്രുക്കളുടെ മേൽ പ്രയോഗിക്കാതെ എന്ത് ചെയ്തു? ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. എറിഞ്ഞ സമയത്ത് അത് വന്ന് പതിച്ചത് ഈ ഏകചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗ്രാമത്തിലാണ്. ഏകചക്ര എന്ന പേര് വരാൻ കാരണം ഈ ഒരു കാരണത്താലാണ്. അതായത് കൊൽക്കത്തയിൽ നിന്ന് അതായത് മായാപൂർ ധാമിൽ നിന്നൊക്കെ എല്ലാം 3 മണിക്കൂറോളം യാത്രയുണ്ട് ഈ ഏകചക്രധാമത്തിലേക്ക് എത്താൻ. ഏകചക്രധാമം എന്ന് പറയുന്നത് ആണ് നിത്യാനന്ദ പ്രഭു പൂജാതനായിട്ടുള്ള ആ സ്ഥലം. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അവിടെ ഒരു ക്ഷേത്രം ഒക്കെ ഉണ്ട്, നിത്യാനന്ദ പ്രഭുവിന്റെ. അദ്ദേഹം വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ തന്നെ ഭഗവാന്റെ തന്നെ ആ കീർത്തനങ്ങളും നാടകങ്ങളും മറ്റും അവതരിപ്പിക്കാനും ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലുവാനും വളരെ താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ഒരു 10-12 വയസ്സ് വരേക്കും
അദ്ദേഹം അതേ രീതിയിൽ ഒരു ബാല്യകാലം അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ വന്നപ്പോഴാണ് ഒരു സന്യാസി അവരുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ സന്യാസി പറഞ്ഞു, ഞാൻ ഈ കുട്ടിയെ എൻ്റെ ഒപ്പം തീർത്ഥാടനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറയുകയാണ് ഉണ്ടായത്. ഹരേ കൃഷ്ണ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അവരോടൊപ്പം, അതായത് ആ ഗോസ്വാമി, വൈഷ്ണവ ഗോസ്വാമിയുടെ ഒപ്പം അദ്ദേഹം തീർത്ഥാടനത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർത്ഥാടനത്തിലേക്ക് പോകുന്ന സമയത്ത് എന്തുണ്ടായി? ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ പിതാവ് പോയ ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടത്. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കാലത്ത്, അതായത് ആ ബാല്യകാലം, ഒരു 13-12 വയസ്സ് മാത്രം ഉള്ള ആ സമയം അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ചെലവഴിക്കുകയും അതിനുശേഷം 12 വയസ്സിന് ശേഷം അതായത് ലക്ഷ്മിപതി തീർത്ഥ എന്നിട്ടുള്ള സന്യാസിയോടുകൂടി തീർത്ഥയാത്ര ചെയ്യുന്ന ആ ഒരു ആണ് ഇപ്പൊ കാണുന്നത്. അപ്പോൾ അദ്ദേഹം, അതായത് ലക്ഷ്മിപതി തീർത്ഥ എന്ന് പറഞ്ഞിട്ടുള്ള സ്വാമി, ആ വൈഷ്ണവ സന്യാസി എന്ത് പറഞ്ഞു? അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അനുവാദം വാങ്ങി ആ കുട്ടിയെ കൂട്ടിയിട്ടാണ് പിന്നീട് തീർത്ഥാടനങ്ങളെല്ലാം നടത്തിയത്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാല് വൈദിക വേദ സംസ്കാരങ്ങളും എല്ലാം തന്നെ വളരെ തരത്തിലുള്ള ഉയർന്ന ഒരു വൈഷ്ണവ ഗോസ്വാമി ആയതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കൾക്ക് ഈ കുട്ടിയെ അവരുടെ ആ സന്യാസിയോടൊപ്പം തന്നെയുള്ള ആ യാത്രയ്ക്ക് വിഘാതമാകുന്ന ഒരു മറുപടിയും അവർക്ക് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ തീർത്ഥാടനത്തിലേക്ക് ആ കുട്ടിയെയും കൂടി വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ പിതാവ് കടായ് പണ്ഡിറ്റ് ജീവൻ ഉപേക്ഷിച്ചത്, അതായത് മരിച്ചുപോയി. അതിനുശേഷം 20 വർഷത്തോളം അദ്ദേഹം നിത്യാനന്ദ പ്രഭു ലക്ഷ്മിപതി തീർത്ഥയോടൊപ്പം യാത്ര ചെയ്തു. അപ്പോൾ 20 വർഷം എന്ന് പറയുമ്പോൾ 20, 13, അത്രയും വളരെയധികം വർഷം തന്നെ ആ ഗുരുവിനോടൊപ്പം തന്നെ അദ്ദേഹം തീർത്ഥാടനത്തിന് പോയിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് എന്താ ഭാരതത്തിലെ പലതരത്തിലുള്ള വിശുദ്ധ സ്ഥലങ്ങളെല്ലാം തന്നെ അദ്ദേഹം സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം അവർക്ക്, അതായത് ഗയയില് അദ്ദേഹം കുറെ നാള് താമസിച്ചു. അതായത് അതിനുശേഷം വൃന്ദാവനം, അതുമാതിരി ലക്ഷ്മിപതി തീർത്ഥ എന്ന് പറഞ്ഞിട്ടുള്ള ആ വൈഷ്ണവ സന്യാസിയെ പണ്ഡർപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് വെച്ചിട്ട് മീറ്റ് ചെയ്തു. അതിനുശേഷം വൃന്ദാവനത്തിലേക്ക് മടങ്ങി. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ തീർത്ഥാടനം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അവർ. അതിനുശേഷം നവദ്വീപ് ധാമത്തിലേക്ക് തിരിച്ചെത്തിയിട്ടാണ് അദ്ദേഹം ഭഗവാൻ ചൈതന്യന്റെ ആ ദർശനം. അപ്പോഴേക്കും അദ്ദേഹത്തിന് 30 വയസ്സോളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഭഗവാൻ ചൈതന്യന്റെ ദർശനം
അവർ തമ്മിലുള്ള അസോസിയേഷൻ യോഗം ചേർന്നിട്ടുള്ളത് ആ സമയത്താണ്, നവദ്വീപിൽ വെച്ചിട്ടാണ്. അതിനുശേഷമാണ് ഭഗവത് സങ്കീർത്തനങ്ങളെല്ലാം ചെയ്ത് അവര് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് 1506 അദ്ദേഹത്തിന് 32 വയസ്സുള്ളപ്പോഴാണ് നിത്യാനന്ദ പ്രഭുവിനെ കണ്ടുമുട്ടിയത്. നിത്യാനന്ദ പ്രഭു നാദിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ നാട്ടില് അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹം കണ്ടത്. അതിനുശേഷം അവർ പിന്നീട് നന്ദാചാര്യ അതായത് ഹരിദാസ് ഠാക്കൂർ, ശ്രീവാസ് പണ്ഡിറ്റ്, ഇവര് തമ്മിലുള്ള അസോസിയേഷൻ ഇതെല്ലാം അവിടെ വെച്ചിട്ടാണ് 1506 വെച്ചിട്ടുള്ള അവരുടെ ആ സമാഗമം നടന്നിട്ടുള്ളത്. അപ്പോ ആ സമാഗമം നടന്നിട്ടുള്ള ആ സ്ഥലം ഇപ്പോഴും ഗൗര നിത്യാനന്ദൻ എന്ന ക്ഷേത്രം, നാദിയയില് ഈ സമാഗമം നടന്നിട്ടുള്ള ആ സ്ഥലം ഇപ്പോഴും അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഗൗര നിത്യാനന്ദ എന്ന് പറഞ്ഞ സ്ഥലം, ആ ക്ഷേത്രം നാദിയയില് ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം സനാതന ധർമ്മം, അതായത് ഭഗവാന്റെ ആ നാമയുഗധർമ്മം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വെസ്റ്റ് ബംഗാൾ, ഗൗഡീയ ദേശം, അതായത് ഒറീസ, വെസ്റ്റ് ബംഗാൾ ഈ ഭാഗങ്ങളിലെല്ലാം ആ സാമാന്യ ജനങ്ങൾക്കിടയിൽ ആ ഭഗവാന്റെ തത്വം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് മഹാപ്രഭുവിന്റെ കൂടെ സഞ്ചരിക്കുകയും അല്ലാതെയും എല്ലാം തന്നെ ഈ നാമപ്രചാരണം നടത്തുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം നാമപ്രചാരണം എന്ന് പറയുന്നത് നമ്മൾ കണ്ടില്ലേ? ആ പിക്ചർ എല്ലാവരും കണ്ടിരുന്നോ? എല്ലാവരും കണ്ടിരുന്നോ? എങ്ങനെയാണ് ആ നാമപ്രചാരണം അവർ നടത്തിയത്? അവര് കരതാളം, മൃദംഗം ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ബംഗാളിലെ ആ സ്ട്രീറ്റുകളിലെല്ലാം ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് അവരെ കാണാൻ ചിലവര് കുറെ പേര് നാമം അവരോടൊപ്പം തന്നെ ചൊല്ലി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ചിലരാകട്ടെ അത് വീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറെ അധികം പേരെ ഈ ഒരു രീതിയില് നാമസങ്കീർത്തനത്തില് ഭാഗഭാക്കാക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവും അവരുടെ ശ്രീവാസ് പണ്ഡിറ്റ് അവരുടെ ആ പഞ്ചതത്വത്തിലെ ആചാര്യന്മാർക്ക് എല്ലാവർക്കും കഴിഞ്ഞു. അങ്ങനെ അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു ജനക്കൂട്ടം ഇങ്ങനെ കണ്ടു. ആ ജനക്കൂട്ടം വളരെയധികം വയലന്റ് ആയിരുന്നു. എന്ന് പറഞ്ഞാല് അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചപ്പോ അവര് പറയാണ്, എന്താ ജഗായ് മതായ് എന്ന് പറഞ്ഞിട്ടുള്ള 2 പേര്, അവർ ജന്മന ബ്രാഹ്മണന്മാരാണെങ്കിൽ തന്നെയും വളരെ പതിതരായിട്ട്, അതായത് അധപ്പതിച്ച രീതിയിലുള്ള ഒരു ജീവിതമാണ് അവര് ജീവിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എല്ലാ തരത്തിലുള്ള മദ്യം, ചൂതുകളി, മാംസഭക്ഷണം, മറ്റെല്ലാ തരത്തിലുള്ള അധമ ജീവിതമാണ് അവര് നയിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ 2 പേരും, അതായത് ഈ സഹോദരന്മാര് ഈ മദ്യം എല്ലാം കഴിച്ചിട്ട് ഈ സ്ട്രീറ്റിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയധികം വയലന്റ് ആയിട്ട് മാറിപ്പോയി കൊണ്ടിരുന്നത് ബഹളം വെച്ചിട്ട്. അപ്പൊ ഇത് കണ്ടിട്ട് എന്ത് ചെയ്തു? ഈ നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവും അവര് ഈ ജഗായ് മതായ് ഇവരെ സമീപിച്ചിട്ട് ഇതിൽ നിന്ന്, അതായത് ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ചു. അതോടൊപ്പം തന്നെ നാമസങ്കീർത്തനത്തിൽ ഭാഗഭാക്കാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
അപ്പോൾ ഇവരാണെന്നുണ്ടെങ്കിൽ വളരെ കൊടും പാപികളായിരുന്നു. ഇവരൊരിക്കലും ഇത്തരത്തിലുള്ള നാമസങ്കീർത്തനത്തിൽ ഭാഗമാക്കായില്ല എന്ന് മാത്രമല്ല, എന്ത് ചെയ്തു? അവരെ, അതായത് നിത്യാനന്ദ പ്രഭുവിനെ എല്ലാം ഉപദ്രവിക്കാൻ, കല്ലൊക്കെ എടുത്ത് മറ്റ് ഇത് എല്ലായിടത്തും വലിച്ചെറിയാനും അങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? അവരുടെ രീതിയിൽ ആ രണ്ടുപേരും തിരിച്ചുപോയി. പക്ഷെ എന്നിരുന്നാലും ഇവര് രണ്ടുപേരും, അതായത് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവും ആ സഹോദരന്മാരെ നല്ല രീതിയിലേക്ക് എത്തിക്കണം, അതായത് സൽഗതിയിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് അവരെ, അതായത് നിത്യാനന്ദ പ്രഭു രണ്ടാമതും ആ സഹോദരന്മാരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം ഭഗവാൻ ഹരിയുടെ ദിവ്യനാമമാണ് അവരോട് ജപിക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ പറഞ്ഞപ്പോ തന്നെ അവര് വളരെയധികം പ്രകോപിതരായിട്ടുള്ള ആ മദ്യപാനികൾ കുറെ അസഭ്യ വർഷങ്ങളെല്ലാം നടത്തി. അതിനുശേഷം പിന്നെയും അവരെ മീറ്റ് ചെയ്തപ്പോ എന്താണ്, ആ സഹോദരന്മാരിൽ ഒരാള് ഒരു പൊട്ടിയ മൺകലത്തിന്റെ ഒരു കഷ്ണം അദ്ദേഹത്തിന്റെ നേർക്ക് എറിഞ്ഞു. ആ മൺകഷ്ണം കൊണ്ടിട്ട് എന്തായി, അദ്ദേഹത്തിന്റെ തലയില് മുറിവുണ്ടായി. അങ്ങനെ വന്നപ്പോൾ ആ പ്രവൃത്തി, ഈ കല്ല് എന്റെ നേർക്ക് എറിഞ്ഞതിനെ ഞാൻ കാര്യമാക്കുന്നില്ല, ഞാൻ നിന്നോട് ഇപ്പോഴും ഭഗവാൻ ഹരിയുടെ നാമം ജപിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ അക്ഷോഭ്യമായിട്ടുള്ള ആ പെരുമാറ്റം അദ്ദേഹത്തിന്റെ നെറ്റിയിലേക്കാണ് ഇവര് വലിച്ചെറിഞ്ഞത്. അപ്പോൾ ഈ പെരുമാറ്റത്തില് വളരെയധികം വ്യത്യസ്തത തോന്നിയിട്ടുള്ള ഒരു സഹോദരന് എന്തായി, അതില് മനംമാറ്റം തോന്നിയിട്ട് ഇവര് സാധാരണ വ്യക്തികളല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ പാദത്തില് സാഷ്ടാംഗം നമസ്കരിക്കുകയും ആ സഹോദരനെ, രണ്ടാമത്തെ സഹോദരനെ ഈ തരത്തിലുള്ള പാപപ്രവർത്തികളിൽ നിന്ന് വിലക്കുകയും ചെയ്തു. അപ്പോൾ ഈ നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ച വിവരം ചൈതന്യ മഹാപ്രഭു അറിയുകയും വളരെയധികം കോപാവേശത്തോടു കൂടിയിട്ട് അവിടെ എത്തിച്ചേരുകയും ഈ പാപികളെ വധിക്കുന്നതിനായിട്ട് ആ ഭഗവാന്റെ സുദർശന ചക്രം, ആ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ളതാണ് ചൈതന്യ മഹാപ്രഭു എന്ന് കാണിക്കുന്നതിന്റെ തെളിവാണ്. ആ ഭഗവാന്റെ ആ സുദർശന ചക്രം സ്മരിച്ചു വരുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ നിത്യാനന്ദ പ്രഭു ഉടൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനോദ്ദേശത്തെ അനുസ്മരിച്ചു. അപ്പോ എന്താണ് ആഗമനോദ്ദേശം? ഒരിക്കലും ജനങ്ങളെ ഹനിക്കുകയല്ല, മറിച്ച് അവരെ മാനസാന്തരപ്പെടുത്തിയിട്ട് ആ ഹരിനാമ സങ്കീർത്തനത്തിലേക്ക് എത്തിച്ചിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ അവതാര ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ സുദർശന ചക്രത്തെ സ്മരിച്ചു വരുത്തുന്നുള്ള ഈ പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭുവിനോട് അദ്ദേഹം അപേക്ഷിച്ചു. ഇവരാണെന്നുണ്ടെങ്കിൽ ഈ ജഗായ് മത എന്നിവരാണെങ്കിൽ കുല ജാതരും ഭൗതിക സാംസ്കാരിക സമ്പന്നരുടെ ഈ യുഗത്തില് ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും എന്താണ്, അവർ ഒരിക്കലും ഭഗവാന്റെ ആ മാർഗത്തിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇത്തരം വളരെ പതിതരായിട്ടുള്ള ആ ആളുകളെയാണ് ഈ നാമസങ്കീർത്തനം കൊണ്ട് ശുദ്ധീകരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇവര് രണ്ടുപേരും, അതായത് അവസാനം ഈ രണ്ടുപേരും ഈ നിത്യാനന്ദ പ്രഭുവിനോട് സാഷ്ടാംഗം നമസ്കരിക്കുകയും അവർ നല്ലൊരു ജീവിത ഗതിയിലേക്ക് എത്തിച്ചേരുകയാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവർക്കെല്ലാം മാപ്പ് നൽകി. ആ രണ്ടുപേരും, ആ സഹോദരന്മാരെല്ലാവരും, ആ ജഗായ് മത, ഇവർ രണ്ടുപേരും
ഇവരുടെ കാൽക്കൽ വീഴുകയും ചെയ്തു പോയിട്ടുള്ള ആ അപരാധങ്ങളിൽ നിന്ന് മാപ്പാക്കുവാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ തിരുനാമ ജപത്തിലേക്ക് ആകൃഷ്ടരായിട്ട് ആ സൽഗതിയെ പ്രാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്ത് മനസ്സിലായി? എത്ര പതിതാത്മാക്കളായാലും അവരെ ഉദ്ധരിക്കാൻ ആ ഭഗവാൻ ചെയ്ത എത്ര പതീതരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആ ഭഗവത് കാരുണ്യം കൊണ്ട് മാത്രം എന്താവും അവർ ഉയർച്ച ഭഗവാനിലേക്ക് ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കുന്നു. അപ്പോൾ എത്ര പതീതരായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, എങ്കിൽ പോലും ഇത്തരത്തിലുള്ള വൈഷ്ണവ ആചാര്യന്മാരോടും ഭഗവാനോടും നമ്മൾ ഇപ്പൊ കഴിഞ്ഞു പോയതിനെയെല്ലാം പശ്ചാത്തപിച്ചിട്ട് പശ്ചാത്താപം ആർക്കാണ് വരുന്നത്? ആത്മാർത്ഥതയുള്ള ഒരാൾക്ക് മാത്രമാണ് പശ്ചാത്താപം ഉണ്ടാവുള്ളൂ. നമ്മുടെ തെറ്റിനെ നമ്മൾ തന്നെ ന്യായീകരിക്കുന്ന ഒരു വ്യവസ്ഥ നമ്മളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് വരില്ല? പശ്ചാത്താപം ഉണ്ടാവും? ഉണ്ടാവില്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ ചെയ്തത് നമ്മുടെ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ തെറ്റിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം മാറ്റിയിട്ട് ഭഗവാന്റെ ഹരിയുടെ നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ആ ആചാര്യന്മാരുടെ കൃപയോട് കൂടിയിട്ട് നമ്മൾ ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ പറയാണ്, ശരിയായിട്ടുള്ള ആ രീതിയിൽ ഗുരുവിന്റെ അനുഗ്രഹവും കൃപയും ഇല്ലാതെ ഒരിക്കലും ഒരുവന് ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. ഭഗവാന്റെ നാമം പോലും ഉച്ചരിക്കുവാൻ കഴിയുകയില്ല. ഭഗവത് കൃപ, ഗുരുവിന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ ഒരുവന് ശരിയായിട്ടുള്ള സത്സംഗം കിട്ടുകയുള്ളൂ. അവർക്ക് അതിനോടുള്ള ആ സാഹചര്യങ്ങൾ ഒരുവന്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതിന് എന്ത് വേണം? ഗുരുവിന്റെ ഭഗവാന്റെ ഒക്കെ ഗുരുവിന്റെ കൃപ വേണം. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് ഗുരുവാണ്. അപ്പൊ ഗുരുവിൽ കൂടെയാണ് ശരിയാവണ്ണം നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുവന്റെ ജീവിതത്തില് സത്സംഗത്തിനുള്ള അവസരങ്ങൾ, ഗുരുവിലേക്കുള്ള അവസരങ്ങൾ, ഇതെല്ലാം തുറക്കുന്നത് ഗുരുവിന്റെ കൃപയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഒരു ഗുരുവിന്റെ കൃപയില്ലാതെ ഒരാൾക്കും ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഓരോരുത്തരുടെ ജീവിതത്തില് ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഗുരുവിന്റെ കൃപയില്ലാതെ ഒരിക്കലും ഭക്തിയുത സേവനം ചെയ്യാനോ ഭഗവാന്റെ ആരാധനയോ ഭക്തി ചെയ്യാനോ സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിത്യാനന്ദ പ്രഭുവിന്റെ പേര് നിത്തായ് എന്നാണ് വിളിക്കുന്നത്. ആ നിത്തായിന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭക്തിയില് ഉയർച്ച വരികയും ആ ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ആ സാഹചര്യങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നത്. ക്ലിയർ ആയോ പറയുന്നത്? ക്ലിയർ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആവുന്നുണ്ട് പ്രഭുജി. എന്താണ്? ക്ലിയർ ആണ്, മനസ്സിലായി. ഓക്കെ. അപ്പോൾ നമ്മളുടെ ജീവിതത്തില് ഏതൊക്കെ പലതരത്തിലുള്ള ഭഗവത് ദർശനത്തിന് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിൽ പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഭഗവത് ഭക്തിയിൽ കുറെ അധികം നമുക്ക് ജപിക്കുവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ത്വര നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കാം. അതല്ലെങ്കിൽ ശരിയായിട്ടുള്ള ഒരു സത്സംഗം നമുക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട്, അതായത് വൈഷ്ണവ ആചാര്യന്മാരുമായിട്ടുള്ള ആ മീറ്റ്സ് നമുക്ക് ചെയ്യുവാനുള്ള ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഇതെല്ലാം തന്നെ ആ ഗുരുവിന്റെ കൃപ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വന്നിട്ടുള്ളത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കലും ഗുരുവിന്റെ ആ ഗുരുതത്വം എന്ന് പറയുന്നത് തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ ആ ബലരാമന്റെ തത്വം തന്നെയാണ് ഗുരുതത്വം എന്ന് പറയുന്നത്. ഈ ഒരു ഗുരുതത്വത്തിൽ കൂടി അല്ലാതെ ഒരിക്കലും നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് എത്തുവാനോ ഭക്തിയുത സേവനം ചെയ്യുവാനോ
ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാനോ സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയധികം ഇമ്പോർട്ടന്റ് ആണ്, അത്രയധികം പ്രാധാന്യം എന്തിനുണ്ട്? ഈ ഗുരുവിനുണ്ട്. ഗുരുതത്വം, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ആ ഉം, കൃപ ഓരോരുത്തർക്കും ആവശ്യമാണ്. ഈ കലിയുഗത്തില് എന്തെന്ന് വെച്ചാൽ ആ ഭഗവാന്റെ ഭക്തിയിൽ മുന്നേറുവാൻ ആ ഗുരുതത്വം കൂടിയേ കഴിയൂ. അപ്പോൾ ഈ ഗുരുതത്വം തന്നെയാണ് ദ്വാപരയുഗത്തില് ബലരാമനായിട്ടും അതുപോലെ തന്നെ ത്രേതായുഗത്തിലെ ലക്ഷ്മണനായിട്ടും അതുമാതിരി കലിയുഗത്തില് ആരാണ്? നിത്യാനന്ദ പ്രഭുവായിട്ടും വന്നിട്ടുള്ളത്. ഈ ഗുരുതത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ വിസ്തരണം തന്നെയാണ്. ഗുരുതത്വം എന്ന് പറയുന്നത് ഭഗവത് തത്വം തന്നെയാണ്. ആ ഗുരുതത്വമായിട്ട് മാറിയിട്ട് ആ ഭഗവാനോടൊപ്പം തന്നെ നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ശ്രീകൃഷ്ണന്റെ ഒപ്പം തന്നെ ആ ബലരാമനെയും കാണാം. ശ്രീരാമന്റെ ഒപ്പം തന്നെ ആരെ കാണാം? ലക്ഷ്മണനെ കാണാം. അതുപോലെ തന്നെ ഈ കലിയുഗത്തില് മഹാപ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ ഒപ്പം നിത്തായി പ്രഭുവിനെ കാണാം. അപ്പോൾ ശരിയായിട്ടുള്ള ഒരിക്കലും ഭഗവാനായിട്ട് വേർപിരിയാതെ ഉള്ള ഒരു തത്വം തന്നെയാണ് ഗുരുതത്വം. അപ്പോൾ അനന്തനൊക്കെ ഇല്ലേ, അതായത് പത്മനാഭസ്വാമി എവിടെയാണ് ആ മെത്തയായിട്ട് കിടക്കുന്നത്? ആരാണ്? അനന്തനാണ്. അനന്തൻ എന്നുള്ള ശേഷനാഗാണ്. അപ്പോൾ ഈ ശേഷനാഗം തന്നെയാണ് ഈ ലക്ഷ്മണനും. ആ തത്വം തന്നെയാണ് അതെ, ബലരാമൻ അവതരിച്ച ഭഗവാൻ ഈ ഭൂമിയിലേക്ക് അവതരിച്ചപ്പോൾ ആ ശേഷനാഗം തന്നെയാണ് എന്തായിട്ട് വന്നത്? ലക്ഷ്മണനായിട്ടും ബലരാമനായിട്ടും അതേപോലെ തന്നെ ഈ കലിയുഗത്തിലെ നിത്യാനന്ദ പ്രഭുവായിട്ടും വന്നിട്ടുള്ളത്. അപ്പോ ആ ഭഗവാനുമായിട്ട് ഒരിക്കലും വേർപിരിയാതെ നിൽക്കുന്ന ആ അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഗുരുതത്വം. ആ ഗുരുവിൽ കൂടെ അല്ലാതെ ഒരിക്കലും ആ ഭഗവാനിലേക്ക് എത്തിച്ചേരുകയില്ല. അദ്ദേഹം തന്റെ ഗൃഹസ്ഥ ജീവിതം തുടങ്ങിയത് എങ്ങനെയാണ്? ഗൗരിദാസ് പണ്ഡിറ്റിന്റെ സഹോദരനായിട്ടുള്ള സൂര്യദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് 2 പെൺമക്കൾ ഉണ്ടായിരുന്നു. ആ 2 പെൺമക്കളെയാണ് ഈ നിത്യാനന്ദ പ്രഭു വിവാഹം ചെയ്തിട്ടുള്ളത്. അതില് നിത്യാനന്ദ പ്രഭുവിന് ഒരു മകനും പിന്നെ ഒരു മകളും ഉണ്ടായി. അതുമാതിരി വസുധ എന്നുള്ള ആ ഒരു പത്നിയിൽ നിന്ന് ഒരു മകനും ഒരു മകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ആ ചിത്രം. ജഗായ് മദായിനെ ഹനിക്കുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു ആ സുദർശന ചക്രം സ്മരിച്ചു വരുത്തുന്ന ആ ചിത്രമാണ് ഈ കാണുന്നത്. കണ്ടോ എല്ലാവരും? കാണുന്നുണ്ട് പ്രഭു. അപ്പോ ഈ സുദർശന ചക്രം സ്മരിച്ചു വരുത്തുന്ന അവസ്ഥയില് ആ നിത്യാനന്ദ പ്രഭു അത് തടയുകയാണ് ചെയ്യുന്നത്. എന്തെന്ന് പറഞ്ഞാല് ഇത്തരത്തിലുള്ള പതിതരായിട്ടുള്ള ആളുകളെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഇവരുടെ അവതാര ഉദ്ദേശം, മറിച്ച് അവരെ മനസാന്തരപ്പെടുത്തിയിട്ട് ആ ഹരിനാമ സങ്കീർത്തനത്തിലേക്ക് എത്തിക്കുവാനാണ് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും അവതാര ഉദ്ദേശം. അതിനുശേഷം ഇവര് 2 പേര്, ഈ സഹോദരന്മാര് ചൈതന്യ മഹാപ്രഭുവിൽ പശ്ചാത്തപിച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്ന ആ രംഗമാണ് ഈ ചിത്രത്തില് കാണുന്നത്. അവർ പിന്നെയും ആ ഗൗഡദേശത്ത് ഇവർ 2 പേരും
പഞ്ചതത്വത്തിലെ പഞ്ചതത്വത്തിലുള്ള ഗോസ്വാമിമാര്, അതായത് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യൻ, ശ്രീവാസ് പണ്ഡിറ്റ് മുതലായിട്ടുള്ള ഭക്തന്മാർ എല്ലാവരും ഗൗഡദേശത്ത് നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചു കൊണ്ടേയിരുന്നു. അപ്പോ അവരെങ്ങനെയാണ് പ്രചരിപ്പിച്ചത്? കരതാളം, മൃദംഗം, കുറേയധികം ഭക്തന്മാർ, പാർഷദന്മാർ ഇവരെല്ലാവരും കൂടെ വളരെ ആഘോഷപൂർവമായിട്ടാണ് ബംഗാളിലും നവദ്വീപിലും ഗൗഡദേശത്തെല്ലാം ഭക്തി പ്രചരിപ്പിച്ചു കൊണ്ടേയിരുന്നത്. ഇതില് ചൈതന്യ മഹാപ്രഭു മഞ്ഞ വസ്ത്രം ധരിച്ചിട്ടുള്ളതാണ് ചൈതന്യ മഹാപ്രഭു, നീല വസ്ത്രം ധരിച്ചിട്ടുള്ളതാണ് നിത്യാനന്ദ പ്രഭു. കണ്ടില്ലേ? ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അതെ പ്രഭുജി. ക്ലിയർ ആയി പ്രഭുജി. ഇതാണ് നിത്യാനന്ദ പ്രഭുവിന്റെ ചിത്രം. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചിരുന്നു. സന്യാസം എന്തിനു വേണ്ടിയിട്ടാണ് സ്വീകരിച്ചത്? സാമാന്യ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരാളെയാണ് ജനങ്ങൾ മതിക്കുകയുള്ളൂ. അപ്പോൾ ഭാരതത്തിലെ സന്യാസത്തിന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മാത്രം ചൈതന്യ പ്രഭു തന്റെ അവതാര ഉദ്ദേശത്തിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. എങ്കിൽ മാത്രമാണ് സാമാന്യ ജനങ്ങൾക്കിടയിൽ തന്റെ തത്വങ്ങൾ ശരിയാം വിധത്തിൽ, വൈഷ്ണവ തത്വങ്ങൾ ശരിയാം വിധത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സഹായമാകുന്ന സന്യാസം വളരെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചതും അദ്ദേഹം വൈഷ്ണവ തത്വങ്ങൾ ഭാരതത്തിലെ മുഴുവൻ പ്രചരിപ്പിച്ചതും. അദ്ദേഹം ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ് വിഗ്രഹത്തിലേക്ക് ലയിക്കുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കിയിട്ട് ചൈതന്യ മഹാപ്രഭു എവിടേക്ക് പോയി? വിഗ്രഹത്തിലേക്ക്. ജഗന്നാഥ് വിഗ്രഹത്തിലേക്ക് പോയിട്ടുള്ളതാണെന്നാണ് ഇപ്പൊ ആ രീതിയിലാണ് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല. അദ്ദേഹം ഭഗവാനിലേക്ക് തന്നെ ലയിക്കുകയാണ് ചെയ്തത്. നിത്യാനന്ദ പ്രഭുവിനോട് ബംഗാളിൽ മുഴുവനും യുഗധർമ്മം, അതായത് ഭഗവാന്റെ ഭക്തി, വൈഷ്ണവ തത്വങ്ങൾ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അതുപ്രകാരം അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർഷദന്മാരും എല്ലാവരും ബംഗാളിലും ഒറീസ ഭാഗങ്ങളിലെല്ലാം തിരുനാമത്തിന്റെ മഹത്വവും ജപിക്കേണ്ട രീതിയും എല്ലാം സാമാന്യ ജനങ്ങളിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നിമാരും ഒപ്പം നിൽക്കുന്ന ചിത്രമാണുള്ളത്. ജാഹ്നവി ദേവിയും വസുധ, ഇവരാണ് 2 പത്നിമാരുള്ളത്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന് പൂർണ്ണമായിട്ടും സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിയാവണ്ണം അദ്ദേഹം ഭഗവാന്റെ അവതാരം തന്നെയാണ്. അദ്ദേഹത്തിന് ഭക്തിയുടെ ലഹരിയിൽ നല്ലതും ചീത്തയും ഏതാണ് എന്ന് വേർതിരിച്ചറിയാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. മുഴുവനും ഭക്തിയുടെ ലഹരിയിൽ അങ്ങനെ ലയിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. അവർ നല്ലതിനും ചീത്ത, ഗുഡ് ആൻഡ് ബാഡ്, അതായത് നല്ല അവസ്ഥയും ചീത്ത അവസ്ഥകളും ഉള്ള അതിനും അതീതമായിട്ടുള്ള ഒരവസ്ഥയാണ് അദ്ദേഹത്തിന് ജീവിതത്തില് എപ്പോഴും ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കണം. അതായത് അദ്ദേഹത്തിന് വളരെയധികം കൃപ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തുന്ന എല്ലാവർക്കും അദ്ദേഹം മുക്തി നൽകിയിരുന്നു. അതായത്
മുക്തി നൽകുക എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ മനുഷ്യനും ഉള്ളിലുള്ള ആ എന്തൊക്കെ എന്താ ദുർഗുണങ്ങളെല്ലാം മാറ്റിയിട്ട് മുക്താവസ്ഥയിലേക്ക് എത്തുന്നതിനുള്ള ആ ഒരു മാർഗം അദ്ദേഹം തുറന്നു കൊടുത്തു. എങ്ങനെ? തിരുനാമ ജപം വഴി. അതുകൊണ്ട് അദ്ദേഹം പതിതനും പാവനുമായിട്ടുള്ള ഒരു അത്തരത്തിലുള്ള ആ ജഗായ് മതായതിനെ തന്നെ ആ മുക്തിയുടെ മാർഗം അദ്ദേഹമാണ് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഏതൊരു പതിതനാകട്ടെ അദ്ദേഹത്തിന്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ മുന്നിൽ കൃപയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ മുക്തി മാർഗം തുറന്നു കൊടുക്കുന്നു. ആ മാർഗം തുറന്നു കൊടുക്കാത്താലല്ലാതെ ഒരിക്കലും ഭഗവാൻ കൃഷ്ണന്റെ കൃപ ഒരിക്കലും ഒരാൾക്ക് കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കണം. അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ആ പാദതലത്തിൽ നിങ്ങൾ അഭയം പ്രാപിച്ചില്ലെങ്കിൽ രാധാകൃഷ്ണനെ, അതായത് ആ ഭഗവാൻ തന്നെ നമുക്ക് ദുർലഭമായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഗുരു ഇല്ലാതെ ഒരിക്കലും ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കില്ല എന്ന് സാരം. നിത്യാനന്ദ പ്രഭുവിന്റെ പാദത്തിൽ എല്ലാ കോടിക്കണക്കിന് ചന്ദ്രന്മാരുടെയും ശാന്തമായിട്ടുള്ള ചന്ദ്രപ്രകാശം ലഭിക്കുന്ന ഒരു സങ്കേതമാണ്. ലോകത്തിന്റെ യഥാർത്ഥ സമാധാനം ലഭിക്കണമെങ്കിൽ നിത്യാനന്ദ പ്രഭു ഭഗവാനെ അഭയം തേടണം. നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങളിൽ അഭയം തേടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രാധാകൃഷ്ണനെ സമീപിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഭഗവാന്റെ ആ ധാമത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിത്യാനന്ദ പ്രഭു, നിതായ് പ്രഭുവിന്റെ പാദങ്ങളെ നിങ്ങൾ ശരിയാവണ്ണം പിന്തുടരണം. അപ്പോൾ ശരിയാവണ്ണം ഭഗവാൻ തത്വത്തിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഗുരുകൃപ കൂടിയേ തീരൂ. അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ പാദത്തിൽ അഭയം പ്രാപിച്ച ഒരുവന് മാത്രമേ ശരിയായിട്ടുള്ള ഭക്തിയുടെ ത്വര ഒരാളിലേക്ക് ഉണരുകയും ഭഗവത് തത്വത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ളൂ. ക്ലിയർ ആയോ പറയുന്നത്? ക്ലിയർ ആയി പ്രഭുജി. അതായത് എത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ജീവാത്മാവിലെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ബ്രഹ്മാവിന് പോലും നേടാൻ പ്രയാസമായിട്ടുള്ളതും അത്രയും ഉന്നതനായിട്ടുള്ള ബ്രഹ്മാവിന് പോലും ഭഗവത് തത്വത്തിലേക്ക് എത്തുവാൻ പ്രയാസമുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും താഴെയുള്ള പതിതരും നികൃഷ്ടരുമായിട്ടുള്ള ആത്മാക്കൾക്ക് പോലും ഭഗവാൻ നിത്യാനന്ദൻ അത്രയും ദുർലഭമായിട്ടുള്ള ഒരു അവസരം, ഭഗവത് തത്വത്തിലേക്ക് എത്തുവാനുള്ള വഴി, പാത അത് വളരെ ദുർലഭമാണ്. എങ്കിൽ പോലും പാത വളരെ കൃപാപൂർവം നിത്തായിനെ അഭയം പ്രാപിക്കുന്ന ഓരോരുത്തർക്കും നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. കാരുണ്യത്തിന്റെ സമുദ്രം മുമ്പ്, അതായത് അബേദ കരുണ സിന്ധു നിഥായ് കഥിയ മുഹാൻ ഖാരെ ഖാരെ ബുലെ പ്രേമ ആമിയാർ അത് ബംഗാളിലാണ് അദ്ദേഹത്തിന്റെ ഗീത എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ട്രാൻസ്ലേഷൻ ആണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. കാരുണ്യത്തിന്റെ സമുദ്രം മുമ്പ് മുറുകെ അടച്ചിരിക്കുന്നു, പക്ഷെ അമൃത പ്രണയത്തിന്റെ വലിയ വെള്ളപ്പൊക്ക തിരുമാലകൾ വീട് തോറും തെറിച്ചു വീഴാൻ അനുവദിക്കുന്നതിനായി നിത്യ അതില് ഒരു ചാനൽ മുറിച്ചു. അതായത് ഭഗവാന്റെ കാരുണ്യത്തിന്റെ സമുദ്രം എന്ന് പറയുന്നത് പതിതരായിട്ടുള്ള ആളുകളിൽ നിന്ന് അന്യമാണ് എന്ന് പറയുന്നു. എങ്കിൽ പോലും ഭഗവത് തത്വം, കാരുണ്യത്തിന്റെ ഭഗവാന്റെ സമുദ്രത്തിലേക്ക് ഈ പതിതരായിട്ടുള്ള ആത്മാക്കളുടെ ഭാഗത്തേക്ക് ഒരു അതായത് ഒരു മാർഗം അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ക്ലിയർ ആയോ പറയുന്നത്? ഒന്നും കൂടി പറയൂ പ്രഭുജി. അതായത് ഭഗവത് പ്രേമം എന്ന് പറഞ്ഞിട്ടുള്ള സമുദ്രം എന്ന് പറഞ്ഞാൽ അത്രയും വിശാലമാണ് ഭഗവാന്റെ കാരുണ്യമായിട്ടുള്ള സമുദ്രം, കരുണാസമുദ്രം എന്ന് പറയുന്നത്. ഭഗവാന്റെ കരുണ എന്ന് പറയുന്നത് അത്രയും പ്രധാനമാണ്.
പക്ഷെ ഈ കരുണ ഒരിക്കലും ആർക്ക് കിട്ടുകയില്ല? പതിതരായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും അത് കിട്ടുകയില്ല. അത് കിട്ടുവാൻ ദുർലഭമാണ്. ഇങ്ങനെ പതിതരായിട്ടുള്ള ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നവർക്ക് ആ ഭഗവത് കരുണ കിട്ടുക എന്ന് പറയുന്നത് വളരെ ദുർലഭമാണ്. എങ്കിൽ പോലും ആ നിത്തായ് പ്രഭു ആ കരുണാസമുദ്രം, ഭഗവാന്റെ കരുണാസമുദ്രം മറ്റു പതിതരായിട്ടുള്ള ആളുകളിലേക്ക് ഭഗവത് കരുണ എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാർഗം, അതായത് ഒരു ചാല് നിർമ്മിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്. എന്തിനു മനസ്സിലായി. ആ ആ എന്തിനു മനസ്സിലായി. വേണ്ടിയിട്ട്? ആ ഭൗതിക എല്ലാരും ആ ഉയർത്താൻ. ആ ഭൗതിക തലത്തിലുള്ള പതിതരായിട്ടുള്ള ആത്മാക്കളെ ഭഗവാന്റെ ആ കരുണാസമുദ്രം, ആ പ്രേമം, ഭഗവത് പ്രേമം, ഭഗവാന്റെ കരുണ അനുഭവിക്കുവാനുള്ള ആ അവസരം നിത്തായിലൂടെയാണ് കിട്ടുന്നത് എന്നാണ് ചുരുക്കം. ക്ലിയർ ആയോ പറഞ്ഞത്? ഇപ്പൊ ക്ലിയർ ആയി പ്രഭുജി. ക്ലിയർ ആയി പ്രഭുജി. അപ്പോൾ അദ്ദേഹം അത്രയും വളരെ എളിയവനായിരുന്നു. അദ്ദേഹം ഈ പുൽമേട്ടിന്റെ ഇടയിൽ വെച്ചിട്ട് വൈക്കോല്, കുറച്ച് പുല്ലുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, ഗൗരി ഹരി ഭഗവത് പ്രേമം ത്തിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് എല്ലാവരും വരൂ, ഞാൻ എല്ലാവർക്കും ഭഗവത് പ്രേമം തരാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അവരോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും കൃപാസമുദ്രമാണ് നിത്തായ് പ്രഭു എന്ന് സാരം. അതായത് അപേക്ഷിച്ചു വരുന്നവരോടല്ല അദ്ദേഹം പറയുന്നത്, മറിച്ച് ഭൗതികതയിൽ ആണ്ട് കിടക്കുന്ന ഭൗതികരായിട്ടുള്ള ആളുകളെ അടുത്തെത്തിയിട്ട് അവരോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ക്ലിയർ ആയോ പറയുന്നത്? പ്രഭുജി ക്ലിയർ ആയി. അല്ലാതെ സാധാരണ നമ്മളാണ് ഇങ്ങനെ എന്താ പറയാ, ഭൗതികതയിൽ ഉഴലുന്ന സാധാരണ ജനങ്ങൾ അത്രയും വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് ഉഴന്ന് എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗം എന്ന് ഭൗതികരായിട്ടുള്ള ആളുകളാണ് ഓരോ സ്ഥലത്ത് പോയിട്ട് അപേക്ഷിക്കുക, മറ്റ് ദേവന്മാരുടെയോ അവിടെ. പക്ഷേ നിത്തായ് പ്രഭു നേരെ തിരിച്ചാണ് വരുന്നത്. അതായത് ഈ ഭൗതികതയിൽ ഉഴലുന്ന ആളുകളുടെ ഇടയിൽ എത്തിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സൗജന്യമായിട്ട് ഭഗവത് പ്രേമം തരാം, നിങ്ങൾ അത് എന്നിൽ നിന്ന് വാങ്ങൂ എന്ന് അവരോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും കരുണാസമുദ്രമാണ് നിതായ് പ്രഭു എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. അപ്പോ അത്രയും കാരുണ്യവും എളിമയുമുള്ള ആ നിത്തായ് പ്രഭുവിന്റെ ജീവിതമാണ് ഇപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ നിത്തായ് പ്രഭു, അതായത് നിത്യാനന്ദ പ്രഭുവിനെ ആരാധിക്കാത്തവരോ അദ്ദേഹം നൽകിയ ഈ മികച്ച അവസരം മനഃപൂർവ്വം പ്രയോജനപ്പെടുത്താത്തവരോ ആയിട്ടുള്ള ആളുകളുടെ ആ ജീവിതം എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ് എന്ന് ലോചൻ ദാസ് പറയുന്നു. എന്ന് പറഞ്ഞാല് ഈ ഒരു ജന്മം കിട്ടിയിട്ടും ആ നിത്തായി തെളിച്ചിട്ടുള്ള ആ മാർഗം സ്വീകരിക്കാത്ത ആളുകളുടെ ജന്മം ആത്മഹത്യാപരമാണ് എന്ന് ലോചൻ ദാസ് പറയുന്നു. അപ്പോൾ അത്രയും ഗുരുതത്വം തന്നെയാണ് നിത്യാനന്ദ പ്രഭു എന്ന്, ഗുരു തന്നെയാണ് നിത്യാനന്ദ പ്രഭു എന്ന് നമ്മൾ അറിയണം. ആ ഗുരുവിൽ കൂടെ മാത്രമാണ് ഭഗവാനിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു മാർഗം, ആ ഭഗവാന്റെ കൃപാസമുദ്രമാകുന്ന ആ മാർഗം ത്തിലേക്ക് പതിതരായിട്ടുള്ള ആളുകൾ തമ്മിൽ ആ ഒരു ഇടയിലുള്ള ആ ഒരു വ്യത്യസ്തത, ഇതിലേക്ക് ഒരു പാത, അതായത് ആ ഗുരുതത്വം, ആ ഗുരു തന്നെയാണ് ഒരു പാത നിർമ്മിച്ചിരിക്കുന്നത് പതിതരായിട്ടുള്ള ആളുകളെ ആ ഭഗവത് ധാമത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അത്രയധികം പ്രാധാന്യം ഇതിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ.
वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंदकोटि वैष्णव वृंद की जय। श्री गौर प्रमानंदे हरि हरि बोल। हरे कृष्णा हरि बोल। हरे कृष्णा प्रभु जी। प्रणाम। कृष्णा। हरे कृष्णा। हरे कृष्णा। कृष्णा।